ബീഹാറിലെ വോട്ടർ പട്ടിക പുതുക്കൽ വിവാദത്തിലും രാഹുൽ ഗാന്ധിയും കോൺഗ്രസും മുന്നോട്ട് വെക്കുന്ന വോട്ടർ പട്ടികയിലെ ആകെയുള്ള ക്രമക്കേടെന്ന ആരോപണത്തിലും ഉന്നയിച്ചായിരുന്നു തിരഞ്ഞെടുപ്പ് കമ്മീഷൻ ആസ്ഥാനത്തേക്ക് ഇന്ത്യ സഖ്യ നേതാക്കളുടെയും എംപിമാരുടെയും മാർച്ച്. അത് പക്ഷേ രാവിലെ 11:30 ആരംഭിച്ചതിന് പിന്നാലെ ട്രാൻസ്പോർട്ട് ഭവനിൽ വെച്ച് പോലീസും അർദ്ധസൈനിക വിഭാഗവും ചേർന്ന് തടഞ്ഞു. ബാരിക്കേഡ് മറികടന്നും ചില നേതാക്കൾ മുന്നോട്ട് പോകാൻ ശ്രമിച്ചു. പോലീസ് തടഞ്ഞപ്പോൾ അവരും നിലത്തിരുന്ന് മുദ്രാവാക്യങ്ങൾ വിളിച്ചു, വലിയ തോതിൽ പ്രതിഷേധിച്ചു. ഒരേ കാര്യം തന്നെയായിരുന്നു മുദ്രാവാക്യത്തിൽ ഉണ്ടായത്: വോട്ട് മോഷണം BJPയും തിരഞ്ഞെടുപ്പ് കമ്മീഷനും അവസാനിപ്പിക്കണം എന്നുള്ള കാര്യം. സമാധാനപൂർവ്വം തന്നെ മുന്നോട്ട് മാർച്ച് ചെയ്ത് പോകാൻ തങ്ങളുടെ പ്രതിഷേധം അത് ജനാധിപത്യ രീതിയിൽ തന്നെ മുന്നോട്ട് കാഴ്ചവെക്കാൻ വേണ്ടിയിട്ടുള്ള ആവശ്യം ഇന്ത്യ സഖ്യം ആവശ്യപ്പെട്ടെങ്കിലും അത് നിഷേധിക്കുന്ന കാഴ്ചയായിരുന്നു പോലീസിന്റെ ഭാഗത്തു നിന്നും. ആ നിലപാട് തന്നെയായിരുന്നു ഉണ്ടായത്. പിന്നാലെ സ്വയം അറസ്റ്റ് വരിക്കാൻ നേതാക്കൾ എല്ലാവരും തീരുമാനിച്ചു. ഒന്നും വെറും ഒരു ആരോപണമല്ല, കൃത്യമായ തെളിവോടെയാണ്. കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ വിശ്വാസ്യത തകർന്നു എന്ന് പറഞ്ഞാൽ ഇന്ത്യൻ ജനാധിപത്യത്തിന്റെ അസ്തിത്വം തകർന്നു, ദുർബലപ്പെട്ടു എന്നുള്ളതാണ്. അതിനെതിരായിട്ടുള്ള അതിശക്തമായ പ്രതിഷേധമായിരുന്നു ഇന്ത്യ മുന്നണിയിലെ മുഴുവൻ കക്ഷികളും ഒറ്റക്കെട്ടായി ഒരുമിച്ച് ഇന്ന് ഡൽഹിയിൽ നടത്തിയ ഉജ്ജ്വലമായ പ്രതിഷേധ മാർച്ച്. പാർലമെന്റ് സ്ട്രീറ്റിലെ പോലീസ് സ്റ്റേഷനിലേക്കായിരുന്നു എംപിമാരെ എല്ലാവരെയും കൊണ്ടുപോയത്. 2 മണിക്ക് സഭാ നടപടികൾ പുനരാരംഭിച്ച ശേഷം 2:10 ഇവരെ എല്ലാവരെയും പുറത്തേക്ക് ഇറക്കി വിട്ടത്. അപ്പോഴേക്കും ചില സുപ്രധാന ബില്ലുകളും പ്രതിപക്ഷത്തിന്റെ അഭാവത്തിൽ അവിടെ പാസാക്കുന്നു. ജനാധിപത്യത്തിന്റെ അടിത്തറ എന്ന് പറയുന്നത് സുതാര്യമായിട്ടുള്ള ഒരു വോട്ടർ ഐ ഡിയാണ്. ആ വോട്ടർ ഐ ഡിയെ തകർത്ത് ജനാധിപത്യത്തെ അട്ടിമറിക്കാനുള്ള ശ്രമത്തിനെതിരെയുള്ള അതിശക്തമായ പ്രക്ഷോഭമാണ്. 300 എംപിമാര് തെരുവിലിറങ്ങി. ഇത് തന്നെയാണ് ഞങ്ങൾ ജനങ്ങൾക്ക് നൽകുന്ന സന്ദേശം. പ്രതിപക്ഷം സഭയിലെത്തിയ ശേഷവും വലിയ പ്രതിഷേധം ഉയർന്നു. ഈ വോട്ടർ പട്ടികയിലെ ക്രമക്കേടും ബീഹാറിലെ സ്പെഷ്യൽ ഇന്റൻസീവ് റിവിഷനും വീണ്ടും ഉയർത്തപ്പെട്ടു. അർജുൻ പീതാംബരൻ, മാതൃഭൂമി ന്യൂസ്, ഡൽഹി.